ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഇക്കുറി അട്ടിമറി വിജയം നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ക്രമാനുഗതമായ വോട്ടുവർധനയാണ് ബിജെപിയുടെ പ്രതീക്ഷ. പരമ്പരാഗത ഇടതു മണ്ഡലത്തിൽ ഇത്തവണ കനത്ത ത്രികോണ മത്സരത്തിനായിരിക്കും സാക്ഷിയാകുക. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഇടതുപക്ഷത്തെ കൈവിടാത്ത മണ്ഡലമാണ് ചേലക്കര. മുൻ എംഎൽഎയും മന്ത്രിയുമായിരുന്ന രാധാകൃഷ്ണൻ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. മുൻ എംഎൽഎ ആയിരുന്ന യു ആർ പ്രദീപിനെയായിരിക്കും ഇക്കുറി ഇടതുപക്ഷം പരീക്ഷിക്കുക. രമ്യ ഹരിദാസനാണ് കോൺഗ്രസിൽ സാധ്യത. തൃശൂരിൽ ബിജെപി നേടിയ വലിയ വിജയം ആവർത്തിക്കുമെന്നാണ് ബിജെപിയുടെ വിശ്വാസം. ചേലക്കരയിൽ സമീപ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ വോട്ട് വർധനയാണ് ബിജെപിയുടെ ആത്മവിശ്വാസത്തിന് കാരണം. അവസാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 37,000+ വോട്ടാണ് ബിജെപി ഇവിടെ നേടിയത്. ചേലക്കര ഉൾപ്പെടുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ 100,000 വോട്ടിന്റെ വർധനവും ബിജെപിക്കുണ്ടായിരുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പാർട്ടി മിഷനറിയാണ് ബിജെപിയുടെ തൃശൂരിലെ ശക്തി. വിവിധ പാർട്ടികളിൽ നിന്നായി 1,000+ പ്രവർത്തകരാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചേലക്കര മണ്ഡലത്തിൽ മാത്രം ബിജെപിയിലേക്ക് എത്തിയിട്ടുള്ളത്. പുതിയ വോട്ടർമാർ ബിജെപിയോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നും ബിജെപി പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ പോരാട്ടത്തിനാണ് ഇക്കുറി ചേലക്കര മണ്ഡലം സാക്ഷിയാവുക. ജനം, തൃശൂർ.